ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നല്ല ടേസ്റ്റിലും നല്ല ജ്യൂസി മോഡലിലൊക്കെ ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ റെസിപ്പി കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ദാ ഫിഷൊക്കെ നല്ല കഴുകി ക്ലീനാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ മസാല തേച്ചെടുത്താലോ? ആദ്യം അതിനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനാഗിരിയും ചേർത്ത് കുറച്ച് സമയം ഇതൊന്ന് ചെറിയ രീതിയിലുള്ളൊരു മസാല തേച്ച് വെക്കണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അടുത്ത മസാല റെഡിയാക്കി എടുക്കാം. മസാല തേക്കുമ്പോൾ നന്നാക്കി മസാലയൊക്കെ തേച്ച് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഒരു കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലതാണ്. വിനാഗിരിക്ക് പകരം നിങ്ങളടുത്ത് ലെമൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്താലും മതി കേട്ടോ. എൻ്റെ അടുത്ത് ലെമൺ ഇല്ലാത്തത് കാരണം ഞാൻ വിനാഗിരിയാണ് ഇതിലേക്ക് ആഡാക്കിയത്. അപ്പോൾ ആ ഫിഷിൻ്റെ ഫസ്റ്റ് മാരിനേഷൻ റെഡി ആയിട്ടോ. ഇനിയിത് ഒരു 5 മിനിറ്റ് ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമില്ല, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലായാലും കുഴപ്പമില്ല. അപ്പം കുറച്ച് സമയം ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളെ മസാല റെഡിയാക്കി എടുക്കാൻ അതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, അതുപോലെ തന്നെ പെരിഞ്ജീരകം, 2-3 അല്ലി വെളുത്തുള്ളി, 1 പീസ് ഇഞ്ചി. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി, ഞാൻ ചെറിയ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ എരിവിന് പാകത്തിനനുസരിച്ച് എടുക്കാം. അതുപോലെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്, അപ്പോഴാണ് നല്ല കളറൊക്കെ കിട്ടുക. പിന്നെ 1/2 പീസ് തക്കാളി, അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പം എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ അരച്ചെടുക്കാം. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം തക്കാളി ഇട്ടതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കിയെടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ എൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ആഡാക്കുന്നുണ്ട് കേട്ടോ. ഇതാ കുറച്ച് ഗരം മസാല, ഇതുകൂടി ആഡാക്കിയാണ്ട് ഈ മസാല തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഗരം മസാലയൊക്കെ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സാക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ അതിലേക്ക് കിട്ടുക. എന്നിട്ട് ഫിഷിലേക്ക് നല്ലതുപോലെ ഇതാ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് എന്തായാലും ഒരു 1/2 മണിക്കൂർ മിനിമം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, അപ്പോഴാണ് മസാല ഒക്കെ നല്ലതുപോലെ പിടിക്കുകയുള്ളൂ. അതുപോലെ ഈ ഒരു ഒറ്റ ഫിഷിലേക്കുള്ള ഐറ്റംസും അതിലേക്കുള്ള അളവൊക്കെ ആണിട്ട് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളും സാധനങ്ങൾ കൂടുതലെടുക്കണം. എരിവിനനുസരിച്ച് മുളകുപൊടിയും ഒക്കെ നിങ്ങൾ ആഡാക്കണം, അതുപോലെ തന്നെ പച്ചമുളകായാലും. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വേണം കേട്ടോ എടുക്കാൻ. ഇത് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ എന്നാലും നല്ല ടേസ്റ്റി രീതിയിലുള്ള ഒരു മസാല ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ഫിഷ് ഫ്രൈയുടെ വെറൈറ്റി മസാലകളൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇൻഷാല്ലാ വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റുക. ഇൻഷാല്ലാ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഫിഷൊക്കെ അത്യാവശ്യം സമയം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഞാൻ പിന്നെ ഇവിടെ യൂസ് ചെയ്തത് കുറച്ച് ഓയിലും ബട്ടറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഫിഷ് ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ചത് കേട്ടോ. ബട്ടറും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്ലേവർ ഒരു വേറെ തന്നെ ടേസ്റ്റ് വരും ഈ ഒരു മസാലയും അതും കൂടെ ഒക്കെ വരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കഴിയുകയാണെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഫ്ലേവർ ഇതിലേക്ക് പിടിക്കുമ്പം ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടും. അത് ആ ഫിഷൊക്കെ ഒരു സൈഡ് നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടുത്ത സൈഡ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞാൽ ഇതിൻ്റെ ആ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അത് നിങ്ങൾ വളരെ കെയർ ചെയ്യണേ. അപ്പോൾ നമ്മളെ ഫിഷൊക്കെ ഇതാ ഫ്രൈ ആയി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്ത്
നമുക്ക് അധികം ഫ്രൈ ആയില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചരിച്ച് വെച്ചിട്ട് ഇത് ഒന്ന് കുറഞ്ഞ തീയിൽ വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം കൂടാതെ നല്ലവണ്ണം ശ്രദ്ധിക്കണേ. അത് ഫിഷൊക്കെ നല്ല അടിപൊളിയിൽ ഫ്രൈ ആയി. ഇതിൻ്റെ ആ കറിവേപ്പിലിൻ്റെ ആ ഒരു സ്മെല്ലും ബട്ടറിൻ്റെയും മസാലയുടെ ഒക്കെ ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കുറഞ്ഞ ഇൻഗ്രീഡിയൻസിലുള്ള മസാല ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് പാൻ ഫ്രൈ ചെയ്തും എടുക്കാതെ അതല്ലാതെ നമുക്ക് ഗ്രിൽ ചെയ്യാനും ഈ ഒരു ചെറിയ മസാലയിൽ ചെയ്ത് നോക്കാം. അപ്പോഴും ഈ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു മസാല ഗ്രിൽ ചെയ്യുന്ന സമയത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ പിന്നെ ഏത് മസാലയിലാണെങ്കിലും നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ ഈ പിന്നെ ഫിഷ് ആയാലും ചിക്കൻ ആയാലും ഒക്കെ മാരിനേഷൻ ചെയ്ത് വെക്കാനേ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് പിന്നെ അതിലേക്ക് കിട്ടുള്ളൂ. ഞാനിതിൽ ഓയിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ പാൻ ഫ്രൈ ചെയ്തിരിക്കല്ലേ, അപ്പോൾ നമ്മൾ എന്തായാലും ആ ഒരു സമയത്ത് ഓയിൽ ആഡ് ആക്കുന്നുണ്ടല്ലോ, അത് കാരണം നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ ഓയിലൊന്നും ആഡ് ആക്കിയില്ല. അങ്ങനെ ഇതാ നമ്മളെ നല്ല ടേസ്റ്റി നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.